കാറ്റ് എന്ന സിനിമയെക്കുറിച്ച് ഞാൻ ആദ്യം കേൾക്കുന്ന ആക്ച്വലി മുരളി ഗോപിയുടെ കയ്യിൽ നിന്നാണ്. മുരളി നമ്മൾ ഒരുമിച്ച് ടിയാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ വളരെ എക്സൈറ്റഡ് ആയിട്ട് പറയുണ്ടായി, അരുൺ അടുത്തൊരു സിനിമ ചെയ്യുന്നു, ഇങ്ങനെ പത്മനാഭൻ സാറിൻ്റെ കുറച്ച് ക്യാരക്ടേഴ്സിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ അനന്തപത്മനാഭൻ സ്ക്രിപ്റ്റ് ചെയ്ത് അരുൺ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ്, അരുൺ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നോട് പറഞ്ഞു. എനിക്ക് ശരിക്കും അരുണിൻ്റെ ലാസ്റ്റ് ഫിലിം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് മലയാളം സിനിമകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ അരുണിൻ്റെ അടുത്തൊരു സിനിമ എന്ന് പറയുമ്പോൾ ആസ് എ ഫിലിം വ്യൂയിങ് ഓഡിയൻസിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഉറ്റുനോക്കുന്ന ഒരു സിനിമയാണ്. ആൻഡ് ഇതിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളും എക്സൈറ്റിംഗ് ആണ്. ഈവൻ ബിഫോർ ദ ട്രെയിലർ മുരളി എന്നോട് പറഞ്ഞ കാര്യങ്ങളും ദ ഫാക്ട് ദാറ്റ് പത്മനാഭൻ സാറിൻ്റെ ക്യാരക്ടേഴ്സാണ്, അനന്തപത്മനാഭൻ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു സ്ക്രിപ്റ്റുമായിട്ട് വരുന്നു, ആൻഡ് അരുൺ ഒരു കുറേ നാളുകൾക്ക് ശേഷം അടുത്ത് ചെയ്യേണ്ട സിനിമ എന്താണെന്ന് ആലോചിച്ച് അടുത്തൊരു സിനിമയായി വരുന്നു. ഓൺ ടോപ്പ് ഓഫ് ദാറ്റ് ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ ആക്ച്വലി വളരെ വളരെ എക്സൈറ്റഡ് ആണ്. നിങ്ങളെല്ലാവരും കണ്ട പോലെ എനിക്ക് തോന്നുന്നു ഒരു വളരെ ഇൻറ്റൻസ് വെൽ മെയ്ഡ് സിനിമയാണ് എന്നുള്ളത് നമുക്ക് 1.5 മിനിറ്റുള്ള ട്രെയിലറിൽ നിന്ന് തന്നെ മനസ്സിലാവും. ആൻഡ് എനിക്ക് ഇഷ്ടമുള്ള ഒരു പറ്റം എൻ്റെ സുഹൃത്തുക്കൾ കൂടിയുണ്ട് ഈ സിനിമയിൽ. സോ എല്ലാം കൊണ്ടും ഐ എം എക്സൈറ്റഡ് അബൌട്ട് ദ ഫിലിം. ഐ വിഷ് ദം ഓൾ ദി ബെസ്റ്റ്. കാറ്റ് ഇറങ്ങുമ്പോൾ ആ സിനിമ ഞാൻ എന്തായാലും കാണും, അതെനിക്കറിയാം. ആൻഡ് ഐ ഹോപ്പ് all of you are equally excited as I am about the film.